ChettayeeS ഫുഡ് ട്രാവൽ ആൻഡ് അഗ്രി എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ചിക്കൻ കടയിലേക്ക് വന്നേക്കണേ. ഫാം ഫ്രഷ് ചിക്കൻ സെൻറ്റർ കരിങ്ങാമ്പള്ളി, ഇതാണ് ഉള്ള സംഭവം. എല്ലാവരും ബ്രോയിലർ ചിക്കനെ മറ്റുള്ള വലിയ കമ്പനികളിൽ നിന്ന് ഒരാഴ്ച മുമ്പൊക്കെ മേടിച്ചിട്ട് കൊടുക്കണം ചെയ്യുക, വലുപ്പം എത്തിയ കുഞ്ഞുങ്ങളെ. ഇവൻ്റെ ചിക്കൻ അങ്ങനെയല്ല. ഇവൻ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് അത് അവൻ സ്വന്തമായിട്ട് വീട്ടിൽ വളർത്തി വേറെ മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാണ്ട് വളർത്തി വിൽക്കുകയാണ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ അവന് കസ്റ്റമേഴ്സ് ഒരുപാട് കൂടുതലാണ്. നമ്മൾ പൊതുവേ പറയും ഹോർമോൺ കുത്തിവെക്കൽ അങ്ങനത്തെ ആ വക സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഐറ്റമാണത്. അതുകൊണ്ട് തന്നെ അവൻ ഫാം ഫ്രഷ് എന്ന് അവൻ പേരിട്ടേക്കണത്. അപ്പോൾ ഇന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് പോയിട്ട് ചിക്കൻ മേടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം ചിക്കൻ അച്ചാർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. കക്ഷി അവിടെ ഉണ്ട്. കാര്യമുള്ള പണിയില്ല. ചിക്കൻ പറയല്ലേ, വലിയ തിരക്കൊന്നുമില്ല. എന്തായാലും വൈകിണ്ട്. സിജു നമസ്കാരം. നമസ്കാരം. അപ്പോൾ ഇതാണ് സിജു. ഇത് നാടൻ കോഴിയുണ്ടോ ഇവിടെ? അത് ശരി. ഓക്കെ, കാര്യമുള്ള പണിപ്പുരയിലാണ് കക്ഷി. ഇതിൻ്റെ അപ്പുറത്തൊരു മീൻകുളം ഉണ്ട് ആൾക്ക്. ഇവിടെ കോഴിക്കൂട് സെറ്റ് അടിച്ചിട്ടുണ്ട്. ഫുള്ള് കോഴിക്കൂട്. നമ്മൾ ബാക്കോട്ട് ഫുള്ള് കോഴിക്കോടാണ്. സിജു ഒരു ദിവസം വേറെ ദിവസം വന്നിട്ട് ഈ കോഴിക്കോടൊക്കെ ഒന്ന് ഷൂട്ടിയാലേ. തൽക്കാലം ഒന്ന് എനിക്കൊരു കാര്യം ചെയ്യും, ഒരു ചിക്കൻ അച്ചാർ വയ്ക്കണം. അപ്പോൾ ഒരു 2 കോഴിനെ വെറുതെ നോക്കിയിട്ട് എനിക്ക് പിടിച്ചാട്ട് ഒരു 2-2.5 കിലോ ഉള്ള 2 കോഴിനെ എടുത്തോ. ഓക്കെ, ഇത് കഴിഞ്ഞാലും തിരക്കില്ല. ഓക്കെ ശരി. അപ്പോൾ നമ്മുടെ 2 കോഴീനെ 2.5 കിലോ ഏകദേശമുള്ള 2 കോഴീനെ ആള് പിടിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് സിറിലിൻ്റെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സിറിലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചേക്കാം. സുഖം. അപ്പൊ കഷിയുണ്ട്. അപ്പൊ പറഞ്ഞ ചിക്കൻ അച്ചാർ ഉണ്ടാക്കാം. അപ്പൊ സിറിലാണ് നമുക്ക് ചിക്കൻ അച്ചാർ വെച്ച് തന്നെ. ഓർമ്മയില്ലേ നമ്മുടെ പഴയ കുളത്തിലെ സിറില്? അത് നോക്ക്. ചിക്കൻ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഇത് കംപ്ലീറ്റ് ബോൺലെസ് ആക്കണം. ചെറിയ കത്തിയാണ് അതിന് ഏറ്റവും നല്ലത്. ഇതിന് മുറിച്ചുള്ള ചെറിയ കത്തിയാണെങ്കിൽ നല്ല സുഖമായിട്ട് അതിൻ്റെ ഇല്ല കളഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ ഈ അച്ചാറ് മുമ്പ് ആ കുളത്തിൻ്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇവൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടാമതൊന്നും ഉണ്ടാക്കി തരാമെന്ന് ഇവനോട് ചോദിച്ചത്. സംഭവം ആൾ ഉണ്ടാക്കി തരാമെന്ന് ഏറ്റു. വേഗം പോയി കുറച്ച് ചിക്കൻ മേടിച്ചുകൊണ്ടു ആളെ കൊണ്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നല്ല സ്ക്വയർ പീസാക്കി കട്ട് ചെയ്ത് എടുക്കണം. നല്ല ബീഫ് കട്ട് ചെയ്യണ പോലെ നല്ല സ്ക്വയർ ആക്കിയാണ് കട്ട് ചെയ്തെടുക്കുക. ഒരു ഇറച്ചി കടയിൽ നിൽക്കുന്ന ആളുടെ ലാഘവത്തോടെ ഞാൻ കൊണ്ടുവന്ന ചിക്കൻ മുഴുവൻ ആൾ വളരെ വിദഗ്ധമായിട്ട് ക്യൂബ്സ് ആക്കിയാണ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഇന്ന് നമുക്ക് വേണ്ടത് അല്ലേ സിറിലെ? സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അച്ചാറ് സാധാരണ സൺഫ്ലവർ ആണ് യൂസ് ചെയ്യുന്നത്. മിക്ക ആൾക്കാരും അതുകൊണ്ട് സൺഫ്ലവർ യൂസ് ചെയ്യുന്നു. ചൊറുക്ക, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ 200 ഗ്രാം ഇഞ്ചി, വെളുത്തുള്ളി 250 ഗ്രാം, ഒരു 12 നാടൻ മുളക് എടുത്തിട്ടുണ്ട് ഞാനിവിടെ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും നമുക്ക് ആവശ്യം. 3.5 കിലോ ചിക്കൻ ഉണ്ട്. അതായത് 5 കിലോ ചിക്കൻ നമ്മൾ എല്ല് കളഞ്ഞിട്ട് എടുത്തപ്പോ ഒരു 3.5 കിലോ ചിക്കൻ. അത് ഒട്ട് എല്ലില്ലാണ്ട് ബോൺലെസ് ആക്കിയാണ് നമ്മൾ എടുത്തേക്കണ. ബീഫിനെ നുറുക്കണ പോലെ സ്ക്വയർ പീസാക്കി നമ്മൾ നുറുക്കി എടുക്കണം അച്ചാറിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുക്കണല്ലേ? അപ്പൊ ഈ വെളുത്തുള്ളി ചതക്കണോ അതോ വെളുത്തുള്ളി പേസ്റ്റ് ആക്കാണെങ്കിൽ വെളുത്തുള്ളി 2 പേസ്റ്റ് ആക്കണം? 2 പേസ്റ്റ് ആക്കിയിട്ട് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ. ഒട്ടും വെള്ളം ചേർക്കാണ്ട് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത പേസ്റ്റ് ആണ്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ടത്? ഒട്ടും വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഓൾറെഡി ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും ഉള്ള വെള്ളം തന്നെ ധാരാളം നമുക്ക്. ചിക്കൻ വെള്ളം മാറ്റി നമ്മൾ കഴുകി വെള്ളം മാറ്റി വെച്ചാൽ ഇത് നമ്മൾ ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മിക്സ് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് 2 സ്പൂൺ
മുളക് പൊടി ഇടാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ഇടാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ചൊറുക്കി കൂടി വയ്ക്കാം നമുക്ക്. അപ്പൊ ഒന്ന് ചോദിച്ചാൽ നമ്മള് മിക്സ് ചെയ്ത് വെക്കാൻ മതിയാക്കി. ഇതിപ്പോ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചൊറുക്ക എല്ലാം വെച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കണേ. ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ വയ്ക്കാം. 1 കിലോ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒഴിക്കാം. ഇതിപ്പോ ആദ്യം ചിക്കൻ വറുത്തെടുക്കൂല? ചിക്കൻ വറുത്തെടുക്കണം നമുക്ക്. ഏതാണ്ട് 3/4 കിലോളം ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വറുക്കാൻ തുടങ്ങാം. എത്ര സമയം ഇടണം? ഏകദേശം ഒരു 10-20 മിനിറ്റ് ഇട്ടാൽ മതിയാകും. മൊരിഞ്ഞ വരുമ്പോൾ ജസ്റ്റ് കളറും ജസ്റ്റ് ബ്രൗൺ കളറായി മാസം കടിച്ചു നോക്കി കഴിഞ്ഞാൽ മുറുക്കും നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ലൂയിക്കയുടെ മണമുണ്ടല്ലോ, ഈ ചെപ്പ് തുറക്കുമ്പോൾ ആ ഉപ്പിലോട്ട് മണം, അതിന് സൂപ്പർ. മുളക് ഇടണ്ടല്ലേ? ചില നാട്ടില് ലൂലിക്കാന്ന് പറയും, ഞങ്ങളവിടെ ലൂലിക്കാന്ന് പറയും. ഇപ്പൊ എല്ലാവരും തിന്നണത് അറിയാണ്ട് എങ്ങനെയാന്ന്. ഞങ്ങളും വെറുതെ കൊതി കിട്ടരുതിട്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്. കാരണം ഇത് ഭക്ഷണത്തിന്റെ സംഭവം ആയതുകൊണ്ടേ കൊതി കിട്ടരുത്. എന്തായാലും ഇങ്ങനെ എടുത്തിട്ട് ഉപ്പും ആ മുളകിന്റെ ടേസ്റ്റും എല്ലാം കൂടി സൂപ്പറായിട്ട് നിങ്ങൾ എപ്പോഴും ഇട്ട് വയ്ക്കുന്നതാ? എല്ലാവരും ഉപ്പിലിടും, അച്ചാറിടും. കുറച്ചില്ല ഇത്തിരി തൈരും കൂടി ഉണ്ടെങ്കിൽ രാവിലെ കഞ്ഞി 2 കിണ്ണം കഞ്ഞി അല്ലേ? സൂപ്പറായിട്ട് കഴിക്കാൻ ആൾക്കാർ ഇട ഞാൻ ഓർമ്മ കുറച്ച് കൂട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണല്ലേ? ഇടയ്ക്കൊന്ന് അല്ലെങ്കിൽ അടി പിടിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വറുത്തത് ആദ്യത്തെ പന്തി നിറം മാറുന്നുണ്ട്. നല്ല ഡാർക്ക് കളറായി. ഇപ്പൊ മുറുക്കം നന്നായിട്ട് കൂടിയുണ്ട്. നല്ല മണം വരില്ല? നല്ല മണം ഉണ്ടാവും. മണത്തിന് വ്യത്യാസമുണ്ട്. മുറുക്കം കൂടുതലായി നല്ലത്. മുറുക്കം കൂടിക്കഴിഞ്ഞാല് ഗുണം എന്താന്ന് വെച്ചാ നാളോളം ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് തീരത്തൂല. മുറുക്കം കുറവാണെങ്കിൽ പെട്ടെന്ന് ചീറ്റി അധികം നാളിരിക്കില്ല. അത് ഇതിന്റെ അടിയിലുള്ള മസാല കൊറ്റൻ കോരിക്കളയാ, എന്നിട്ട് വേണം അടുത്ത ട്രിപ്പ് ഇടാനായിട്ട്. അപ്പൊ അടി കൂട്ടിയിട്ട് ആ കൊറ്റ വാരിക്കളയാ. ആദ്യത്തെ ചിക്കൻ കോരി കഴിഞ്ഞു. ഇനി അടുത്തൊരു ഇത് നമുക്കിടാം. അപ്പൊ നമ്മുടെ അടുത്ത ചിക്കനും ആയിട്ടുണ്ട്. ഇതൊന്നും നമുക്കത് മാർക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് അരമണിക്കൂറിന്റെ അടുത്ത് വരും നമുക്ക് നല്ല ഇടാനായിട്ട്. അപ്പൊ നമ്മള് സംഭവം 2 ട്രിപ്പും കോരി കഴിഞ്ഞു. അപ്പൊ നമ്മള് 3.5 കിലോ ചിക്കൻ കോരി വെച്ചു. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മ നേരത്തെ ആദ്യം അരച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അടിച്ച പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വഴറ്റിയെടുക്കാം. അത് വഴറ്റിയെടുക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നമ്മിപ്പോ ഈ ചിക്കൻ വറുത്ത ഓയിൽ തന്നെയാണ് ഇത് വഴറ്റാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് തന്നെ മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാല്ലേ? ചട്ടി ചൂടായി എണ്ണയൊക്കെ ചൂടായി ഇരിക്കണേ. അപ്പൊ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. മണൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടില്ല. ഇതിന് വേറെ കായോ അങ്ങനെ വെറുതെ കിടോ? ഇല്ല, കായ യൂസ് ചെയ്യില്ല. സാധാരണ അച്ചാറുകളില് എല്ലാ അച്ചാറും സാധാരണ ഉണ്ടാക്കുന്നത് ഇപ്പൊ മാങ്ങച്ചാർ, നാരങ്ങച്ചാർ അങ്ങനത്തെ അച്ചാർ ഉണ്ടാക്കുമ്പോ കായ നമ്മ ഇടുന്നത് എന്തായാലും. ഇതിന് പക്ഷെ കായ നമ്മ ഈ ബീഫ് ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോ ഇതൊന്നും ഇടില്ല, കായ ഇടില്ല നമ്മള്.
പിന്നെ കായത്തിന്റെ മണം നിർബന്ധമുള്ളവരാണെങ്കിൽ നമുക്കൊരു പേരിന് ഇടാം. നോർമലി ഇതില് ഇടേണ്ട ആവശ്യമില്ല. നമ്മ ഈ മസാല അടിക്കുമ്പോ എണ്ണ കുറവാണെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മസാല അടിച്ച് കഴിഞ്ഞ് നമ്മ അച്ചാർ പകർത്തി വെക്കുന്ന സമയത്ത് മുകളിൽ എണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ എണ്ണ നമുക്ക് തിളപ്പിച്ച് ഒഴിക്കണം. പച്ചയ്ക്ക് ഒഴിക്കരുത്, എണ്ണ ചൂടാക്കി തിളപ്പിച്ച് ചൂടാതിന് ശേഷം ഒഴിക്കണം. ചൂട് മൊത്തം മാറരുത്, ഇളം ചൂടില് എണ്ണ ഒഴിക്കണം. അത് ഒഴിച്ച് വെച്ചാൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്കിത് വേവിക്കണം. ഇതൊന്ന് ഈ മസാല ഒന്ന് മൊരിയണ ഒരു മണം വരും. അതുവരെ നമ്മള് ഇളക്കണത്. ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അടി പിടിക്കുന്നുണ്ട്. ഇളക്കൽ നിർത്താൻ പാടില്ല. ഇപ്പൊ നമ്മുടെ ഗ്രേവി ഏകദേശം മൂത്തിട്ടുണ്ട്, മീൻസ് നന്നായിട്ട് ഫ്രൈ പോലെ ആയിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിനും മണം പെട്ടെന്ന് അറിയും. ഇതായി കഴിയുമ്പോ നമുക്ക് അത് ഇനി മുളക് പൊടി ഇടാം. അതിന് വേറെ എക്സ്ട്രാ മുളക് പൊടി, ഗ്രേവിയിൽ മുളക് പൊടി വേണം. ഞാനൊരു 2 സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഇത് ചെയ്യുമ്പോ നമ്മള് തീ കുറച്ചിട്ട് വേണം. മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ആ ചിക്കൻ ഇടണം. മുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കി അപ്പൊ തന്നെ കയ്യോടെ ചിക്കടാന്നല്ലേ. മുളക് പൊടി കരിക്കാൻ നിൽക്കരുത്, കയ്യോടെ ചിക്കട്ട് സെറ്റാക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കാം. അത് കഴിഞ്ഞാൽ തീ ഞങ്ങൾ ഓഫ് ചെയ്തേക്കാം. അടിപൊളി മണം തന്നെയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ചിക്കൻ അച്ചാറ്. അപ്പൊ സംഭവം റെഡിയായോ? റെഡി ആയെന്ന് വെച്ചാൽ ഇനി ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മ അതിൽ കുറച്ച് വിനാഗിരി കൂടി ചേർക്കണം. ചൊറുക്ക ഒഴിക്കണം. ചൂടാറിയതിനു ശേഷം മാത്രം. ചൂട് അപ്പൊ സംഭവം പണികൾ ഒരുക്കാൻ കഴിഞ്ഞു. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ചൊറുക്കൊഴിക്കണം. പക്ഷെ അത്ര നേരം നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് വയല് വെള്ളം വന്നു. അപ്പൊ ക്ഷമയില്ലാത്തതുകൊണ്ട് മാത്രം ഒരു ലക്ഷം ടേസ്റ്റ് നോക്കണ്ട. വെറുതെ പറയല, അടിപൊളി സംഭവമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് മീനച്ചാറാണോ ചിക്കൻ അച്ചാറാണോ അത് നമുക്കത് അറിയാൻ പറ്റില്ല. നല്ല കഷണം മീൻ മേടിച്ചിട്ട് അച്ചാറില്ലേ, അങ്ങനെ അച്ചാറിട്ട് കഴിഞ്ഞാൽ അതാണോ ചിക്കൻ അച്ചാർ ഒന്നും മാറി പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അടിപൊളി ടേസ്റ്റാണ് സംഭവം. കലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സൂപ്പറായി. ഇനിയിപ്പോൾ ഇതിൽ വയറ് ഫുള്ള് വെള്ളമാണ്. അപ്പം ഇനി ചൂടാറി കഴിഞ്ഞിട്ട് കുറച്ച് ചൊറുക്കിയും കൂടി ഒഴിക്കുന്ന പറയണേ. ഇനി ഇത് ഓഫ് ചെയ്തോ കാരണം ഇത് കൊതി വന്നിട്ട് കഴിക്കാണ്ട് ചിലപ്പോൾ ആരെങ്കിലും ഇതായാലോ നിർത്തിക്കോ. ഞാൻ ഇനി ചൊറുക്ക് കഴിക്കുന്നത് പിന്നെ കാണിക്കാം. ഇത് നമ്മൾ സംഭവം ഇറക്കി വെച്ചു, അത് ചൂടാറാൻ വെച്ചു. ഇനി ചൂടാറിയതിന് ശേഷമാണ് നമ്മളിതിൽ കുറച്ച് ചൊറുക്ക ഒഴിച്ചു കൊടുക്കണം, വിനാഗിരി. അപ്പോഴാണ് അത് ഫൈനലാവുള്ളൂ. ആ ടേസ്റ്റ് കറക്റ്റായിട്ട് ആ പുളിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൊറുക്ക ഒഴിച്ചിടണം. പിന്നെ കുറച്ച് ചൊറുക്ക ഒഴിക്കാം. കുറച്ച് ചൊറുക്ക മതി. നമ്മൾ ഓൾറെഡി ചൊറുക്ക ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചൊറുക്ക ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ നോക്കാണ്ട്. ചൊറുക്ക ഒഴിച്ചൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ അച്ചാർ റെഡിയായി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അതിന്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയാം. താമരക്കുളം കാണാൻ പോയി, അവിടെ നിന്ന് മീൻകുളം കണ്ട്, മീൻകുളത്തിലെ ഒരാളെ കൊണ്ട് അങ്ങനെ നമ്മൾ ചിക്കൻ അച്ചാറുണ്ടാക്കിച്ചു. ഇവർക്കുള്ള കലാകാരന്മാരെ ഞാനങ്ങനെ ഓരോന്നായിട്ട് പുറത്തെടുക്കുകയാണ്. ചിക്കൻ അച്ചാർ നമുക്കായി ഉണ്ടാക്കി തന്ന ചേരികുളത്തിലെ പ്രിയ കൂട്ടുകാരൻ സിറിലിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും ഇന്നേക്ക് ഇവിടെ പറയുന്നു. ചേട്ടായീസ് ഫുഡ് ട്രാവൽ ആൻഡ് അഗ്രി എന്ന ചാനലുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം അനീഷ് ദേവലപ്പള്ളി. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നേക്ക് സൈൻ ഓഫ്.